ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പോണത് ഒരു പാർക്കിലേക്കാണ്, ലയൺ ആൻഡ് റൈനോ പാർക്ക്. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു 10 മിനിറ്റ് ആയി. അപ്പൊ ഫാർമസിയിൽ നിന്ന് ഒരു മെഡിസിൻ വാങ്ങിക്കാനുണ്ടായിരുന്നു, അപ്പൊ അത് വാങ്ങിച്ചു. ഇവിടുന്ന് ഏകദേശം 25 കിലോമീറ്ററോളം ഉണ്ട് പാർക്കിലേക്ക്. അപ്പൊ എന്താ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം. നമ്മുടെ ചാനലിലെ ആദ്യത്തെ ട്രാവൽ വ്ളോഗ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ റോഡുകളുടെ ഒക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ചെറിയൊരു സ്ട്രീറ്റിൽ കൂടിയാണ്. വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മാത്രം താമസിക്കുന്ന ഒരു ചെറിയൊരു സ്ട്രീറ്റാണിത്. അതേപോലെ നിങ്ങൾക്ക് കാണാം, പിന്നെ കുഞ്ഞു കുഞ്ഞു പെട്ടിക്കടകളൊക്കെ സൈഡിൽ കൂടെ ഉണ്ട്. പിന്നെ അതേ അവിടെ നിർത്തിയിട്ടിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു വാനുകളില്ലേ, അതാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. ഇവിടെ വളരെ റെയർ ആയിട്ടേ ബസ് കാണാറുള്ളൂ. ഇതിനിവിടെ കോമ്പി എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ട്രാവലറൊക്കെ പോലെയുള്ളൊരു വണ്ടിയാണ്. ഇനി എല്ലാ സ്ഥലത്തും ഇതിനെ കോമ്പി എന്നാണോ പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി അങ്ങോട്ട് നമുക്ക് ഷോപ്പുകളൊന്നും അധികം കാണാൻ പറ്റില്ല. പകരം ഇതേപോലത്തെ മരങ്ങളും പിന്നെ മലകളും പിന്നെന്താ ഫാമുകൾ, ഈ ക്യാബേജ്, കോളിഫ്ലവർ, ചെറുനാരങ്ങ, അതിൻ്റെയൊക്കെ തോട്ടങ്ങളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. എനിക്കിവിടെ വന്നപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ലോങ് ഡ്രൈവ് പോവുകയാണെങ്കിലും ശരി, അതേപോലെ തന്നെ ചെറിയൊരു ഡ്രൈവ് പോവുകയാണെങ്കിൽ കൂടി നമുക്ക് വളരെ റിലാക്സ് ചെയ്തിട്ട് പോകാൻ പറ്റും. അങ്ങനെ ഹോണടി ശബ്ദങ്ങളോ അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്കോ, എന്താ പറയുക, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു ചെറിയൊരു ബ്ലോക്ക്, അതിൻ്റെ റീസൺ ജെന്യൂൻ ആണെങ്കിൽ കൂടി ആൾക്കാർ ചുമ്മാ ഹോൺ അടിച്ച് ബഹളം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇവിടെ ആരും അങ്ങനെ ഹോൺ അടിക്കാറില്ല. ഇപ്പം മുമ്പിൽ പോകുന്ന ഒരു വണ്ടിക്കാരൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് പുറകിലുള്ള വണ്ടി ഹോൺ അടിക്കുന്നത്. അതായത് നമ്മൾ ചീത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആൾക്കാർ ഹോൺ അടിക്കുന്നത്, അല്ലാതെ ആരും തന്നെ ഹോൺ അടിക്കാറില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ട്രാഫിക് സിഗ്നലൊക്കെ വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ 1 by 1 ആയിട്ടാണ് വണ്ടി പോവുക. ഇപ്പോൾ ഈ സൈഡിലുള്ള ഒരു വണ്ടി പോയി കഴിഞ്ഞതിന് ശേഷം അടുത്ത ടേൺ എന്ന് പറയുന്നത് അടുത്ത സൈഡിലുള്ള ആൾക്കാർക്കാണ്. ആ ഓർഡർ ഫോളോ ചെയ്തിട്ട് മാത്രമാണ് അവർ വണ്ടി ഓടിക്കുക. അങ്ങനെ കഥ പറഞ്ഞ് നമ്മൾ ഫൈനലി ഇവിടെ പാർക്കിലെത്തിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ 4ാമത്തെ തവണയാണ് കേട്ടോ ഇവിടെ വരുന്നത്. കഴിഞ്ഞ ജനുവരിയിലാണ് ലാസ്റ്റ് വന്നത്. അന്ന് ഏട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് വന്ന സമയത്തും ഇവിടെ റെനോവേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് ആയതുകൊണ്ടായിരിക്കണം പണി മുഴുവനായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി അങ്ങോട്ട് കൂടുതലും ഒരു 95% ഇതേപോലത്തെ മഡ് റോഡുകളാണ് ഉണ്ടാവുക. അപ്പോൾ ഗ്ലാസ് താഴ്ത്തിയിട്ടിട്ട് നമുക്ക് വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ പൊടി പറക്കും. ഇപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നവരാണെങ്കിൽ കൂടി അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം ഓരോ സ്ഥലത്തും അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് സൈൻ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് മെയിൻ ഗേറ്റ് പോയിട്ട് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ഓൺലൈൻ വഴിയും ടിക്കറ്റ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നോക്കിയപ്പം സൈറ്റ് ഡൗൺ ആയത് കാരണം ടിക്കറ്റ് കിട്ടിയില്ല. കൊറോണയ്ക്ക് ആയതുകൊണ്ട് ടിക്കറ്റ് എടുക്കുന്നതിനും കാര്യങ്ങൾക്കൊക്കെ കുറേ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. പിന്നെ ഈ പാർക്കിൽ മൃഗങ്ങളെ ഫീഡ് ചെയ്യുന്നത് മാത്രമല്ല കാണാനുള്ളത്. സ്നേക്ക് പാർക്ക് ഉണ്ട്, പിന്നെ സ്നേക്ക് ഷോ ഉണ്ട്, പിന്നെ സ്വിമ്മിംഗ് പൂൾ അവൈലബിൾ ആണ്, കിഡ്സിന് പ്ലേ ഏരിയ ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, പിന്നെന്താ ഒരു വണ്ടർ കേവ് എന്ന് പറഞ്ഞിട്ടൊരു ഗുഹയുണ്ട്. ഇപ്പോൾ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഗുഹയിലെ ഓരോ ശിലകളെ പറ്റിയൊക്കെ അവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. പിന്നെ ഡേ വിസിറ്റേഴ്സ് മാത്രമല്ല, നൈറ്റിൽ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള ഹട്ടുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ ബാർബിക്യൂ ചെയ്യാന്ന് പറയില്ലേ, അതിനിവിടെ അവർ പറയുന്നത് ബ്രായി ചെയ്യാന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ പിക്നിക് ഏരിയകളൊക്കെ അവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 1 ഡേ നമ്മുടെ ഫുൾ ഫാമിലിയായിട്ട് വന്നിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാർക്കാണിത്. ഈ പാർക്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സെഗ്മെൻറ്റ് ഉണ്ടായിരുന്നു, ആനിമൽ ഇൻട്രാക്ഷൻ. അതായത് നമുക്ക് ചീറ്റയുടെ കൂടെയും ലയൺസിൻ്റെ കൂടെയും ജാഗറിൻ്റെ കൂടെയൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനും അതേപോലെ തന്നെ അതിനൊക്കെ ഒന്ന് തൊട്ട് നോക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അവർ നിർത്തി വെച്ചേക്കുവാണ്. അതിൻ്റെ റീസൺ എനിക്കറിയില്ല. 1 ഇയർ ആയിട്ട് അവിടെ അവർ സ്റ്റോപ്പ് ചെയ്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ജാനുവരിയിൽ അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെ ഒക്കെ വന്നപ്പോഴും അത് ഉണ്ടായിരുന്നില്ല. പക്ഷെ ശരിക്കും അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു കേട്ടോ. ആ കാണുന്ന കെട്ടിടങ്ങളുടെയൊക്കെ മേൽക്കൂര ശ്രദ്ധിച്ചോ? അതൊക്കെ ഒരുതരം പുല്ലുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടുത്തെ മിക്ക പിക്നിക് സ്പോട്ടുകളിലും ഇതേപോലത്തെ ഹട്ടുകൾ നമുക്ക് കാണാം. ഈവൻ റെസ്റ്റോറൻറ്റ് വരെ ഇതുപോലത്തെ മേൽക്കൂരയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ടെമ്പറേച്ചർ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. Driving. Yeah, I'm good. And you?
Please go through over the chain rides from there. Okay. Madara. Thank you. അച്ചെടുക്കും ബുസിനെ അച്ചെടുക്കും അച്ഛന് ബുസിന് ഡ്രൈവർ സീറ്റിൽ ഇരിക്കാമല്ലോ കേട്ടോ. ടെമ്പറേച്ചറൊക്കെ നോക്കി നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. എന്തെങ്കിലും സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് അവരവിടെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ടിക്കറ്റിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടർ കേവിന് നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ടിക്കറ്റ് വേണ്ട. പിന്നെ കുട്ടികൾക്കും അതേപോലെ സീനിയർ സിറ്റിസൺസിനും ഒക്കെ ചെറിയൊരു റിഡക്ഷനും ഉണ്ട്. അതിപ്പോൾ ഇവിടുത്തെ സിറ്റിസൺ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അവിടെ വെക്കാം. ഇപ്പൊ നമ്മൾ പാർക്കിന്റെ ഉള്ളിൽ കയറി. ഇപ്പോൾ ഏട്ടൻ പുറത്ത് ടിക്കറ്റ് എടുക്കാൻ പോയതാണ്. നമ്മളിപ്പോൾ ആകെ ഒരു പുറത്തിറങ്ങുന്നത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി മാത്രമാണ്. ബാക്കിയൊക്കെ ഫുൾ കാറിൽ ഇരുന്നിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും കാണുന്നത്. അതുകൊണ്ട് തന്നെ കൊറോണ ഒക്കെ ആയതുകൊണ്ടും വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ല. നമ്മളങ്ങനെ വേറെ ഒരാളായിട്ടൊന്നും ഇന്ററാക്ട് ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ സേഫ് ആണ് ഈ പാർക്കിലോട്ട് വരുന്നത്. ഇപ്പം ടിക്കറ്റിൻ്റെ കൂടെ തന്നെ ഇതുപോലത്തെ ഒരു ഫ്രീ ബുക്ക്ലെറ്റും കിട്ടും. ഇതിനകത്ത് ഇവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടാവും. റൂട്ട് മാപ്പ്, നമ്മൾ എവിടേക്കാണ് എന്തൊക്കെയാണ് കാണേണ്ടത്, പിന്നെ ഫീഡിങ്ങിൻ്റെ ടൈം ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 150 റാൻഡ് ആണ് ഒരു പേഴ്സണ് വരുന്ന ഫീ. അതായത് 2 പേരാകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം 1500 രൂപയുടെ അടുത്ത് വരും. ഇനി ഇതാ ഇവിടെയാണ് ടിക്കറ്റ് കാണിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഉള്ളിലേക്ക് കയറാം. പിന്നെ സൺഡേ ആയിട്ടും ഒരുപാട് വലിയ തിരക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ ഫീഡിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഇനി കൊറോണ ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ ഇത് അവിടെ കാണുന്ന സ്റ്റാച്ചു ഇല്ലേ, കാട്ടുപോത്തിൻ്റെയും ആനയുടെയും അതുപോലെ തന്നെ ജിറാഫൊക്കെ, അവിടെയൊക്കെ പോയിരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാമായിരുന്നു. എന്തായാലും വെറുതെ റിസ്ക് ഒന്നും എടുക്കുന്നില്ല. ഇനി ഉള്ളിലേക്ക് കയറി നോക്കാം. ഇനി അങ്ങോട്ട് ഫുള്ള് ഇതേപോലത്തെ മണ്ണിൻ്റെ റോഡുകളാണ്. പിന്നെ നമുക്ക് വഴിയൊന്നും തെറ്റില്ല. എല്ലാ സ്ഥലത്തും കുഞ്ഞു കുഞ്ഞു സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതും നമ്മുടെ കയ്യിലെ മാപ്പുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് മുന്നോട്ട് പോവുക. പിന്നെന്താ, ഇതേപോലത്തെ മരുഭൂമിയിലാണോ മൃഗങ്ങളെയൊക്കെ കൊണ്ടിട്ടേക്കുന്നതെന്നൊന്നും വിചാരിക്കില്ല കേട്ടോ. ഇവിടുത്തെ കാടുകളൊക്കെ കൂടുതലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു കുറ്റിച്ചെടികളൊക്കെയാണ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ പുല്ലിട്ട് കൊടുത്തേക്കുന്നത് കണ്ടോ. ഇവിടെ സീബ്രയും കാട്ടുപന്നിയും പിന്നെ കുറച്ച് മാനുകളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു 3-4 മാനുകളുടെ വെറൈറ്റി കണ്ടായിരുന്നു. പിന്നെ മുട്ടനാടിനൊക്കെ കണ്ടിരുന്നു കേട്ടോ. ദേ ഒരാൾ മന്ദം നമ്മുടെ വണ്ടിക്ക് നേരെ വരുന്നുണ്ട്. മുട്ടി എന്താ കാണുന്നത്? കോഴിയാ? ഹായ് പറ കോഴിനോട്. ഓസ്ട്രിച്ച് ആണിത്, അതായത് ഒട്ടകപ്പക്ഷി. എനിക്ക് തോന്നുന്നു 5-6 എണ്ണത്തിനെങ്കിലും ഞാനിവിടെ കണ്ടിട്ടുണ്ടാവണം. ഈ മൃഗങ്ങളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് പറ്റിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് സൗത്ത് ആഫ്രിക്ക എന്ന് പറയുന്നത്. ആനിമൽസിനെയൊക്കെ കണ്ട് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പാർക്കുകളൊക്കെ ഇവിടെ ഉണ്ട്. ആർക്കെങ്കിലും സൗത്ത് ആഫ്രിക്കയിൽ വരാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും ഇവിടെയും കൂടി വരാൻ മറക്കരുത് കേട്ടോ. വിവരങ്ങളൊക്കെ ഫുള്ള് റൈനോ ആൻഡ് ലയൺ പാർക്ക് എന്ന് ഗൂഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്നതാണ്. മമ്പൂസ് എന്താ അവിടെ? വിളിച്ചോക്ക്, ഇങ്ങനെ വാ വിളിച്ചോക്ക്.
വാ വാ വേണം വാ മമ്മൻ തരാം പറ ഞാൻ വരും ചിലപ്പോൾ അമ്മൂട്ടി പോണോ അവരോടെ പോണ്ടോ വാന്ന് അമ്മൂട്ടി ചിരിക്കി ഇങ്ങോട്ട് നോക്കി ചിരിക്കി ഇനി വേഗം ലയൺസിനെയൊക്കെ കാണാൻ പോവാം 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് 1 മണിക്കാണ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യുക ദേ വൈറ്റ് ലയൺസിനെ കണ്ടില്ലേ ഇന്ന് ഫീഡിങ് ബ്രൗൺ ലയൺസിനാണ് കേട്ടോ ആദ്യം വൈൽഡ് ഡോഗ്സിനും പിന്നെ ലയൺസിനും പിന്നെ ചീറ്റയ്ക്കുമാണ് ഫീഡിങ്ങിൻ്റെ ഓർഡർ എന്താ കുട്ടി ഇവിടെ കാണുന്നത് ലയൺ ഉണ്ടോ എത്ര എണ്ണം ഉണ്ട് എത്ര ലയൺ ഉണ്ട് എത്ര ലയൺ ഒന്ന് വിളിച്ചോക്കാം മുസ് ലയൺ വിളിച്ചു നോക്ക് ഒന്നുകൂടി ലയൺ വിളിച്ചു നോക്കാം അമ്മൂട്ടി അമ്മൂട്ടി വിളിച്ച ചിലപ്പോൾ എണീക്കൂ കേട്ടോ ബൈ ബൈ ഫീഡിങ്ങിൻ്റെ ടൈമൊന്നും ആയിട്ടില്ല അതോടെ ചീറ്റീനൊക്കെ ഒന്ന് കണ്ട് റൗണ്ട് അടിച്ചിട്ട് നേരെ ഫീഡിങ് കാണാൻ പോകാമെന്ന് വെച്ചു അപ്പോൾ അത് നോക്കി വണ്ടിയുടെ അടുത്ത് തന്നെ ഒരു ചീറ്റ ഉണ്ട് പക്ഷെ അമ്പൂസ് അപ്പോഴേക്കും ഉറങ്ങിപ്പോയിട്ടോ ചീറ്റേനെ കാണാൻ അമ്പൂട്ടിക്ക് പറ്റിയില്ല കണ്ണാടി ഒഴിവാക്കി അതല്ല ചീറ്റ ഈ ഒരെണ്ണം മാത്രമല്ല കേട്ടോ ഉള്ളത് വേറെ 4-5 എണ്ണം ഉണ്ട് പക്ഷെ ഇത് മാത്രമാണ് പുറത്തേക്ക് വന്നത് ഇത് നമ്മുടെ കാറിനെയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു എന്തായാലും ചീറ്റയുടെ ഫീഡിങ് ആയിട്ടില്ല 1:30-ക്കാണ് അപ്പോൾ അതിനു മുന്നേ നമുക്ക് ബ്രൗൺ ലയൺസിൻ്റെ ഫീഡിംഗ് ഒക്കെ കണ്ടിട്ട് വരാം ഇപ്പോൾ ഓൾറെഡി അവിടെ കാറൊക്കെ ഫുള്ളായിട്ടുണ്ടാവും ഞങ്ങളിവിടെ എത്തുമ്പോഴേക്കാണ് ഇത്രയും കാറുകൾ ഇവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട് പിന്നെ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ആയതുകൊണ്ട് എല്ലാവർക്കും ഈക്വലി കാണാൻ പറ്റും അത് കൂടാതെ ഫുഡിൻ്റെ വണ്ടി ഗ്രൗണ്ടിൻ്റെ സെൻറ്ററിലേക്കാണ് വരിക അപ്പോൾ അതിൻ്റെ പുറകെ ലയൺസും വരും ഈ മരത്തിൻ്റെ അടിയിലാണ് ലയൺസൊക്കെ കിടക്കുന്നത് നല്ലപോലെ അങ്ങനെ കാണാൻ പറ്റില്ല മരത്തിൻ്റെ അടിഭാഗമൊക്കെ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ചെടികളുള്ളതുകൊണ്ട് ഫുഡിൻ്റെ വണ്ടിയൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ പക്ഷേ ഷാർപ്പ് ഒന്നാവാതെ അവർ ഫുഡ് കൊടുക്കില്ല ഇനി 1 മണി ആവാൻ ഏതാനും മിനിറ്റുകളെ ബാക്കിയുള്ളൂ അപ്പോൾ അത് കറക്റ്റ് 1 മണിയായപ്പോൾ നമ്മുടെ സിംഹങ്ങളൊക്കെ എഴുന്നേറ്റിട്ടുണ്ട് ഇത്രയും നേരം മടി പിടിച്ചിരിക്കുകയായിരുന്നു അപ്പോൾ അവരുടെ ഫുഡിൻ്റെ സമയമായപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് തോന്നുന്നത് എന്തായാലും അവർ ആ മീറ്റൊക്കെ വെച്ചിരിക്കുന്ന വണ്ടിയുടെ അടുത്തേക്കാണ് പോണത് അവരവരെ ഫുഡിനെ ആനയിച്ച് കൊണ്ടുവരാൻ വേണ്ടി പോയതാണെന്ന് തോന്നുന്നു അപ്പോൾ 2 വണ്ടി ഉള്ളിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് തരുന്ന പാർക്കുകളുണ്ടോ എന്ന് എനിക്കറിയില്ല ഇനി അങ്ങനെ ആർക്കെങ്കിലും അറിയുന്ന പാർക്കുകൾ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ പിന്നെ അവർക്ക് കിട്ടിയ ഫുഡൊക്കെ അവർ എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട് ചില സമയങ്ങളിൽ അവർ ഫുഡിന് വേണ്ടി അടിപിടി ഉണ്ടാക്കാറുണ്ട് പക്ഷേ അത് കാണുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിലും ഇന്നെന്തായാലും അവർ സമാധാനത്തോടെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത് ഇനിയുണ്ട് ഒരുപാട് വിശേഷങ്ങൾ പറയാൻ എന്തായാലും ഈ വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല അതും ഒരുമിച്ച് എല്ലാം കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത് കൂടിപ്പോവും അത് ഞാൻ പാർട്ട് 2 ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം അപ്പോൾ ഇത് കൂടാതെ ഞങ്ങൾ ആദ്യമായിട്ട് ഈ പാർക്കിൽ വന്നപ്പം ലയൺ ഫീഡിങ് ഞങ്ങൾക്കൊരു എന്താ പറയുക വെറൈറ്റി ഒരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി ആ വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് എല്ലാവരും അതും കൂടി ഒന്ന് കണ്ടു നോക്കുക അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് അതേപോലെ തന്നെ താഴെ കാണുന്ന റെഡ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും
ഇതേപോലത്തെ വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ. See? Okay, man. Nobody into me. That's it. See how it's